என் தமிழ் ஒலிக்கும் இடத்தில் நான் இல்லாமலா இருப்பேன்? தந்தையே, தாங்கள் அரங்கேற்றத்தை துவக்கும் போது நானும் கலந்து கொள்ளலாம் என்றுதான் இதுவரை காத்திருந்தேன். நல்லது. ஐயோ, அப்படியா? ஆமாம்மா. அப்ப குழந்தையோட அப்பா அம்மா எல்லாம் என்ன பண்ணுவாங்க? வருத்தப்படுவாங்க, கண்ணீர் விடுவாங்க, துடிச்சு போவாங்க. அப்போ என்ன யாராவது கட்டிட்டு போனா மம்மி டாடி அழுவாங்களா? എന്റെ ഡാഡി എന്റെ മമ്മിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്റെ മുത്തച്ഛൻ മുത്തച്ഛിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. എന്റെ അങ്കിള് പോലും ആന്റിയെ കല്യാണം കഴിച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെ കുട്ടിയെ ഞാൻ കല്യാണം കഴിക്കുക? அவன் வருஷத்துக்கு ஒரு நாள் தான் வராது. அவனை எப்படி கேட்பேன்? போனா உன்கிட்ட யாரும் பேசுறது இல்ல, உன்னை யாரும் தொடர்றது இல்லைங்கிறது தவிர உனக்கு வேற என்னமா குறை? வேற தொட்டாதான் கை விடுப்பாடு. நான் ரிஷா மாமா கிட்ட போறேன். അത് കൊടയപ്പത്തി ചാച്ചനോട് പറയുന്നതായിട്ട് ഇവൾ എന്നോട് ചോദിച്ചു. ഞാൻ കള്ള പറയുന്നത്. അമ്മ ഇന്നാള് പറഞ്ഞല്ലോ കല്യാണം കഴിക്കുമ്പോഴേ പിള്ളേരുണ്ടാവുന്നേന്ന്. മതി മതി കരയണ്ട. ఇప్పుడే పోతాను. ఇంకెప్పుడు మీ మొహే చూడమా? మీ డాడీ పోదాం పదండి. తేజ, మీ మమ్మీ మంచిది కాదు, చెడ్డది. అందుకే మీ డాడీ మీ మమ్మీని వదిలేశాడు. അയ്യോ, അങ്ങനെ പറയല്ലേ. പാവ, ഞങ്ങൾ ഒരുപാട് ഇഷ്ട. ഇഷ്ടം വെച്ചാ എങ്ങനെ? എന്നെക്കാളും ഇഷ്ട? അത് ഇഷ്ടം എന്ന് പറഞ്ഞാ അമ്മയില്ലേ, അതുപോലെയാ. വേഗം പൊയ്ക്കോ, അമ്മ ഉണ്ടാ ചീത്ത പറയും. എന്നാലും ഡെയ്സി ചേച്ചി എങ്ങനെ വിഷമിപ്പിക്കാൻ ഈ ചായന എങ്ങനെ തോന്നി? എന്നാടി നിനക്ക് ഈ ചേച്ചി ഉണ്ടായത്? അവൾക്ക് അഭിമാനം ഉണ്ടായിരുന്നെങ്കിലേ ഇതിനുള്ളിൽ പറഞ്ഞ കാശി വീട്ടിലെത്തിയ